ഗുഡ് മോർണിംഗ്. എല്ലാവരെയൊക്കെ നിർത്തു, അതൊക്കെ അവിടെ വയ്ക്കും, ആ എഴുത്തൊക്കെ നിർത്തു, ഫയൽ മുടക്കി വയ്ക്കും. ഫയല് മുടക്കി വയ്ക്കൂ. ആ ഫയല് തുറന്നിട്ടേ ഇല്ലല്ലോ അല്ലേ. ഇനി എല്ലാവരും ഒന്ന് ചിരിച്ചേ, ചിരിക്ക്. ആ ഇനി ഞാൻ നിങ്ങളോട് ഏറ്റവും സന്തോഷപ്രദമായ ഒരു കാര്യം പറയാൻ പോവുകയാണ്. പുതിയ പ്രൊമോഷൻ ലിസ്റ്റ് വന്ന് കാണും. നോ, സാറിന്റെ മോക്ക് കല്യാണമായി കാണും. അല്ല, സാറിന്റെ വിവാഹ വാർഷികമാണെന്നേ. അല്ല അല്ല, എന്നാ മോളെ പറഞ്ഞതാ? അല്ല എന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ ആരെങ്കിലും അതൊക്കെ പത്രം വായിച്ചോ? അല്ല, എനിക്ക് കാലത്ത് സമയം കിട്ടാറില്ല, ഞാൻ വൈകിട്ട് വായിക്കാറുണ്ട്. ഓ, ഞാനാണെങ്കിൽ ഈ ഇടയ്ക്ക് വാർത്ത കേൾക്കാറേ ഉള്ളൂ. ന്യൂസ് കേട്ടോ? അല്ലെങ്കിൽ വേണ്ട, ഇതങ്ങ് വിതരണം ചെയ്യാം. ലഡു ലഡു ആ കഴുകി കഴുകി. ഷുഗറാണ്? ഷുഗറാണെങ്കിലും കഴിയടോ. ഒന്നുകൂടി വേണം. ഒന്നുകൂടി ഒന്നും ഇല്ലേ? കണക്കാക്കിയ വാലിട്ടു. സാറിപ്പോൾ കാര്യം പറഞ്ഞില്ല. കാര്യം പറയാ കേട്ടോ. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പേടി സ്വപ്നമായ വിജിലൻസിന് മൂക്ക് കയർ. മൂക്ക് കയറാ എന്ന് വെച്ചാൽ? ഇനി മുതൽ നമ്മൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കൈക്കൂലി വാങ്ങിയാൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വിജിലൻസുകാർ വന്ന് പിടിക്കത്തില്ല. അത് ചുരുക്കം. ഇനി മുതൽ സർക്കാർ ഓഫീസിൽ മിന്നൽ പരിശോധന ഇല്ല. അത്തരത്തിലൊരു പരിശോധന പാടില്ല എന്ന് ADGP നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഇനി നമുക്ക് വിജിലൻസിനെ പേടിക്കണ്ട. അടികഴിഞ്ഞ് സത്യത്തിന് ഇപ്പോഴാണ് ഒരു ആശ്വാസമായത്. ഇവിടുന്ന് ഒരു 10 രൂപ കിട്ടിയാൽ വീട്ടിൽ ചെല്ലുന്നവരെ ടെൻഷനാണ്. എവിടെ വെച്ചവന്മാർ പിടിക്കണേന്നറിയില്ലല്ലോ. എനിക്ക് തോന്നുന്നത് ഈ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ബന്ധുക്കൾ ആരെങ്കിലും ഗവൺമെന്റ് സർവീസിൽ കാണും. അവർക്ക് വല്ല നക്കാ പിച്ചാ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചായിരിക്കും ഇങ്ങനൊരു തീരുമാനം. അല്ലാതെ ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് കുത്തിപ്പിക്കൊണ്ട് വരാൻ യാതൊരു കാരണം ഞാൻ കാണുന്നില്ല. വിജിലൻസുകാർ പിടിക്കുന്ന 99% കേസുകളും മന്ത്രിസഭയെ സ്വാധീനിച്ചോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ സ്വാധീനിച്ചോ ഒക്കെ ഊരെടുക്കാറാണ് പതിവ്. വെറുതെ നമ്മളുള്ള പോലെയുള്ള ആളുകളെ പിടിച്ചു കൊണ്ടുപോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാതെ അവർക്ക് തോന്നിക്കാണു. അതുകൊണ്ട് ഇനി മുതൽ അറസ്റ്റ് ഇല്ല, നല്ല ബോധവൽക്കരണവും ഉപദേശവും മാത്രം. ഉപദേശിക്കാനാ? നമ്മളെ നല്ല തല്ല് കിട്ടിയിട്ട് നന്നായില്ല, പിന്നെയാണ് ഇനി കണ്ണുരുട്ടി പേടിപ്പിക്കാൻ പോണത്. ഈ നിയമം മുമ്പേ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ. അതിനിപ്പോ എന്താ ഉണ്ടായത്? സാറിന്റെ പടവും വാർത്തയൊക്കെ പത്രത്തിൽ വന്നില്ലേ? സസ്പെൻഷൻ കാലത്ത് ഉണ്ടാക്കാൻ പറ്റാഞ്ഞത് ഇനിയിരുന്ന് ഉണ്ടാക്കിക്കോന്നേ. സാർ എന്നെ ഉണ്ടാക്കി എന്ന് വിചാരിച്ചൊരു മറയൊക്കെ വേണം. ചിലപ്പോ വിജിലൻസുകാര് ഒരു നമ്പർ ഇറക്കിയിട്ട് പത്രവാർത്ത കൊടുത്താണോ നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് വാഗ്നേരത്തെ ഒരു കൺട്രോൾ ഒക്കെ ഉണ്ടായിക്കോട്ടെ കേട്ടോ. ഉണ്ടായിരുന്ന സന്തോഷവും പോയി. സന്തോഷം കൊണ്ട കാര്യമൊന്നുമില്ല. സത്യശീല സാറുണ്ടോ? സാറ് ക്യാബിലുണ്ടല്ലോ. അതെ. സാർ ആ ഇരിക്കും. എന്താ? പുറംപോക്ക് ഭൂമി പതിച്ചു കിട്ടാനുള്ള അപേക്ഷ കൊടുത്തിരുന്നു. ആ, അത് നിങ്ങളുടെ അപേക്ഷ ഇവിടെ കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അതല്ല, അത് എന്തായി എന്ന് അറിയാൻ വേണ്ടി വന്നതാ. നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലേ അപ്ലിക്കേഷൻ ഇവിടെ സബ്മിറ്റ് ചെയ്തത്? പുള്ളിക്കാരനൊന്നും ചെയ്തിട്ടില്ല, ജോലിക്ക് പോയിരിക്കുക. അയ്യോ, നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലേ ഇവിടെ അപേക്ഷ തന്നത്? ആ അതെ, ലോലിതൻ SP. SPയോ? അയാൾ SP ആണോ? അല്ല, കൂലിപ്പണിയാ. ഗവൺമെന്റ് ഓർഡർ MS 326/4, റവന്യൂ ഡേറ്റ് 29/10/2004 പ്രകാരം ബിലോ 5 cents നിങ്ങൾക്ക് പതിച്ചു കിട്ടും. ബട്ട് 1964 Act പ്രകാരം ബെനിഫിഷ്യൽ എൻജോയ്മെന്റ് ആയിരിക്കണം. സാർ, ഞങ്ങൾ 5000 രൂപ തന്നായിരുന്നു. പക്ഷേ കലക്ടർ ഒബ്ജക്ഷൻ നോട്ടീസ് അയക്കും, അപ്പൊ എന്ത് ചെയ്യും? സാർ പറഞ്ഞു ഒന്നും എനിക്ക് മനസ്സിലായില്ല. കൊച്ചെ, ഒരു 10,000 രൂപ ആ കിഴക്കേ മൂലയിൽ കച്ചവടം ചെയ്യുന്ന പലചരക്ക് കടക്കാരൻ്റെ കയ്യിൽ കൊടുക്ക്. ഞാൻ ഇവിടുന്ന് ജോലി കഴിഞ്ഞ് പോകുമ്പോൾ അത് വാങ്ങിച്ചോളാം. ഇത്രയേ ഉള്ളൂ പറഞ്ഞതിൻ്റെ കാര്യം. എന്താണ്?